प्यारे दोस्तों, आदाब अर्ज़। नवीन जमात के अगले ഓൺലൈൻ ക്ലാസ് में सबको खैर मुक़द्दम। എല്ലാവർക്കും അടുത്ത ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ 9ാം ക്ലാസ്സിലെ മിട്ടി കാ ദിയ എന്നുള്ള കവിതയാണ് നോക്കുന്നത്. നമ്മുടെ കവിതയിൽ 20ാമത്തെ പേജിൽ പറഞ്ഞ ആ ഭാഗങ്ങൾ, ആ കവിതയുടെ തുടക്ക ഭാഗങ്ങൾ, സ്വപ്നത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു. സാവിത്രി കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ച്. ആ സ്വപ്നത്തിൽ കണ്ട ഒരു കാര്യത്തെക്കുറിച്ചുള്ളൊരു കവിതയാണ് ഇനി 21ാമത്തെ പേജിൽ നമ്മൾ തുടങ്ങുന്നത് അല്ലേ? പാഠഭാഗത്തിൽ ആദ്യം തന്നെ കാണാം, എന്താണ്, ഒരു ഫോട്ടോ കാണാം. ആ ഫോട്ടോയിൽ ക്യാ ഹൈ, ഏക് ബുഡിയ क्या कर रहा है, एक दिया ജലാത്ത ഹെ അല്ലേ? ഒരു വിളക്ക് കത്തിക്കുകയാണ് ഒരു വയസ്സായ സ്ത്രീ. എവിടെയാണ്? വീട്ടിലാണോ? ഏക്ക് സടക്ക് കെ കിനാരെ, ഏക്ക് രാസ്തയ്ക്ക് കിനാരെ, ഒരു വഴിയുടെ തീരത്താണ് കത്തിക്കുന്നത് അല്ലേ? വഴിയുടെ അരികിലാണ് കത്തിച്ചു വെക്കുന്നത്. ये जो नज़म उर्दू के मशहूर शायर मौलाना अल्ताफ़ हुसैन हाली ने लिखा है. ഇത് അൽത്താഫ് ഹുസൈൻ അലി എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. അൽത്താഫ് ഹുസൈൻ അലിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഉൻകെ നസം മേ നസീഹത്ത് കാ ഏക് നിശാൻ ദേഖ് സക്തേ. എന്താണ്, അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഉപദേശങ്ങളുടെ ഒരു വെളിച്ചം നമുക്ക് കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതകൾ കുട്ടികളിലേക്കുള്ള അല്ലെങ്കിൽ ലോകത്തോടുള്ള ജനങ്ങളോടുള്ള ഉപദേശങ്ങൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളൊരു ചെറിയ കവിതയാണ്. ഈ കവിതയുടെ ഉള്ളടക്കം ഞാൻ ആദ്യം ഒന്ന് പറയാം, എന്നിട്ട് കവിതയിലേക്ക് കടക്കാം. നമുക്ക് ഈ കവിതയിൽ കവി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഒരു അള്ളാഹുവിൻ്റെ അടുത്ത്, ദൈവത്തിൻ്റെ അടുത്ത് ഒരു അടിമ നന്നാവുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്താണ്? നന്മ ചെയ്യുന്നവൻ എന്നുള്ളതാണല്ലോ. അതായത് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു അടിമ നന്നാവുക എന്നുള്ളത്. ഖുദാക്കെ സാമനെ ഏക് ബന്ദ അച്ഛാ ഹോത്താ ഹെ തോ ക്യാ ഹെ, വോ ദൂസരോं को മദദ് करने वाला है അല്ലേ? മറ്റുള്ളവരെ സഹായിക്കുന്നവരാവണം. മറ്റുള്ളവരെ സഹായിക്കാൻ എന്താണ്, നമ്മുടെ കയ്യിൽ ഒരുപാട് പണം വേണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ വില കൂടിയ വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൊടുത്തെങ്കിലേ സഹായമാവൂ എന്നൊന്നില്ല. फिर क्या है, दूसरों को ज़्यादा यानी बहुत बड़ा पैसा देना नहीं, तो बहुत बड़ा पैसे का, बहुत बड़ा कीमत का चीज़ देना है तो सिर्फ मदद नहीं है. वही नहीं है, सिर्फ वही नहीं है मदद. അത് മാത്രമല്ല സഹായം. जिनके पास पैसा नहीं है तो भी उनको भी मदद कर सकते हैं. ആരുടെയെങ്കിലും അടുത്ത് പൈസ ഇല്ലെങ്കിലും അവർക്കും എന്ത് ചെയ്യാം? സഹായിക്കാൻ സാധിക്കും അല്ലേ? जिनके पास पैसा नहीं है तो भी उनको भी मदद कर सकते हैं. ആരുടെയെങ്കിലും അടുത്ത് പൈസ ഇല്ലെങ്കിലും അവർക്കും സഹായിക്കാൻ കഴിയും, അവരുടെ കയ്യിലുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട്. ഒരു പുഞ്ചിരി പോലും ധർമ്മമാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ടല്ലേ നമ്മളെ പ്രവാചകൻ. അതുപോലെയുള്ള ഒരു കവിതയാണ് ഈ കവിത. നോക്കാം എന്താണെന്നുള്ളത് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, എന്ത്, സാവിത്രി കണ്ട ഒരു സ്വപ്നം. ആ സ്വപ്നത്തിൽ എന്താണ്? ഒരു വിളക്ക് കൊടുക്കുകയാണ് അല്ലേ, ഒരു മുത്തശ്ശി. നോക്കാം. അപ്പോൾ जुटपुटे के वक्त घर से एक मिट्टी का दिया, एक बुढ़िया ने सरे राह हिला के रोशन कर दिया. ഈ കവിത നമ്മൾ നല്ല ഈണത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇനി അതിലേക്കൊന്നും കിടക്കുന്നില്ല, നേരെ അതിൻ്റെ അർത്ഥം പറയാം. जुटपुटे के वक्त घर से एक मिट्टी का दिया, एक बुढ़िया ने सरे राह हिला के रोशन कर दिया. जुटपुटे के वक्त എന്ന് പറഞ്ഞാൽ ഷാം കെ വക്ത് എന്നർത്ഥം. ഷാം കെ വക്ത് എന്നാൽ വൈകുന്നേര സമയം, സന്ധ്യാസമയം അല്ലേ? സൂര്യൻ അസ്തമിച്ചതിന് ശേഷം घर से एक मिट्टी का दिया, एक बुढ़िया ने सरे राह ला के रोशन कर दिया. घर से एक बुढ़िया आकर एक मिट्टी का दिया सरे राह में रोशन कर दिया. അല്ലെങ്കിൽ എന്താ? രാഹ് में दिया जलाकर रख दिया. എന്താണ്? एक बुढ़िया घर से आकर राह में एक दिया ജലാക്കർ രഖ് ദിയ. ഒരു സ്ത്രീ വീട്ടിൽ നിന്ന് വന്നിട്ട് എന്താണ്? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വൈകുന്നേര സമയം, സന്ധ്യാസമയത്ത് ഒരു മൺവിളക്ക് കത്തിച്ച് വെച്ചു. അത്രയേ ഉള്ളൂ. ജുട്പുട്ടേക്ക് വക്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഷാം കെ വക്ത്. മിട്ടി കാ ദിയ എന്ന് പറഞ്ഞാൽ മൺവിളക്ക്. ഏക്ക് ബുഡിയാനെ സെരേ രാഹി എന്ന് പറഞ്ഞാൽ എന്താ? സെരേ രാഹ് എന്ന് പറഞ്ഞാൽ രാസ്തേ പർ എന്നുള്ള അർത്ഥമാണ്. വഴിയിൽ. രോഷൻ കർ ദിയ,
കത്തിച്ചു വെച്ചു അല്ലേ, പ്രകാശിപ്പിച്ചു വെച്ചു. റോഷനി എന്ന് പറഞ്ഞാൽ പ്രകാശം, വെളിച്ചം എന്നുള്ള അർത്ഥം. താക്കെ എന്തിനാണ് വെച്ചുള്ളത് നോക്കാം നമുക്ക് അല്ലേ. താക്കെ രഹ്ഗീർ ഔർ പരദേശി കഹേം ടോക്കർ നഖായേം. താക്കെ രഹ്ഗീർ ഔർ പരദേശി കഹേം ठोकर न खाए, राह से आसान गुजर जाए हर एक छोटा बड़ा. राह से आसान गुजर जाए हर एक छोटा बड़ा. എന്തിനാണ് ഒരിക്കലും താക്കെ രഹ്ഗീർ, രഹ്ഗീർ എന്ന് പറഞ്ഞാൽ വഴിയാത്രക്കാരൻ എന്നുള്ളതാണ്, മുസാഫിർ എന്നുള്ള യാത്രക്കാരൻ. ഒരു വഴിയാത്രക്കാരനും അവർ പരദേശി മറ്റു ദേശത്തു നിന്ന് വന്ന ആളുകളും കഹേം ടോക്കറിനക്കായേം ഒരിക്കലും ദുരിതം അനുഭവിക്കരുത്, അവരൊരിക്കലും പെട്ടുപോകരുത് അല്ലേ, അവരൊരിക്കലും പ്രശ്നത്തിലകപ്പെടരുത്. ടോക്കറിനെ കാന എന്ന് പറഞ്ഞാൽ ടോക്കർ കാന എന്ന് പറഞ്ഞാൽ എന്താ, അകപ്പെട്ടു പോവുക, ദുരിതം അനുഭവിക്കുക. ടോക്കറിനെ കായം അവരൊരിക്കലും ദുരിതം അനുഭവിക്കരുത്. രാഹ്സെ ആസാൻ ഗുസർ ജായെ, വഴിയിലൂടെ ആസാൻ ഗുസർ ജായെ കടന്നു പോകണം, ആസാൻ വളരെ എളുപ്പത്തിൽ കടന്നു പോകണം. ഹറേക്ക് ചോട്ടാ ബട, ഹറേക്ക് ചോട്ടാ ബട, എല്ലാ ചെറിയവനും വലിയവനൊക്കെ എന്താണ് ഈ വഴിയിലൂടെ നല്ല രീതിയിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് കടന്നു പോകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ആ മുത്തശ്ശി ആ വിളക്ക് കത്തിച്ചു വെച്ചത്. യേ ദിയാ ബഹ്തർ ഹേ ഉൻ ജാഡോം സെ ഔർ ഫാനൂസ് സെ, റോഷനി മഹല്ലോം കെ അന്തർ ഹി രഹി ജിൻകി സദാ. യേ ദിയാ ബഹ്തർ ഹേ, ഈ വിളക്ക് ബഹ്തർ ഹേ മികച്ചതാണ്. ഉൻ ജാഡോം സെ ഔർ ഫാനൂസ് സെ, ആ കൈവിളക്കിനേക്കാളും ആ റാന്തൽ വിളക്കിനേക്കാളും. ജാഡോ ഔർ ഫാനൂസ് എന്ന് പറഞ്ഞാൽ, ജാഡോ എന്ന് പറഞ്ഞാൽ കൈവിളക്ക്, ഫാനൂസ് കൈവിളക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ടോർച്ചിനൊക്കെ വരുന്നതിന് മുമ്പ് എന്താണ് കയ്യിൽ പിടിച്ച് കൊണ്ടുവന്നൊരു വിളക്ക് ഉണ്ടായിരുന്നു, അതിനാണ് കൈവിളക്ക് എന്ന് പറയുന്നത് കേട്ടോ. അവർ ഫാനൂസ് എന്ന് പറഞ്ഞാൽ റാന്തൽ വിളക്കുകൾ. ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ പഴയ കാലത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ റാന്തൽ വിളക്കൊക്കെ ചെറിയ ചെറിയ ഈ റെസ്റ്റോറൻറ്റിന് മുമ്പിലൊക്കെ ഇങ്ങനെ ഒരു എന്താണ് ഒരു വൈബ് കിട്ടാൻ വേണ്ടി, പ്രത്യേക ഭംഗി കിട്ടാൻ വേണ്ടി തൂക്കിയിടാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ, അവർ ഫാനൂസ്. പക്ഷെ അങ്ങനെയുള്ള റാന്തലൊക്കെ ഇപ്പോൾ ഇലക്ട്രിക്കായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പണ്ടത് മണ്ണെണ്ണ വിളക്കിലൊക്കെ മണ്ണെണ്ണയിലൊക്കെ ആയിരുന്നു കത്തിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞു വന്നത് ഏ ദിയ ബഹ്തർ ഹേ, ഈ മുത്തശ്ശി കത്തിച്ചു വെച്ച ദിയ വിളക്ക് ബഹ്തർ ഹേ മികച്ചതാണ്. ഉൻ ജാഡോം സെ ഔർ ഫാനൂസെ, ആ വലിയ അന്നത്തെ ആളുകളുടെ പിന്നെ പൈസയുള്ള ആളുകളുടെ വീട്ടിലാണ് എന്തുണ്ടാവുക, ജാഡും ഫാനൂസൊക്കെ ഉണ്ടാവുക. സാധാരണക്കാരുടെ വീട്ടിൽ മൺവിളക്കാണ് ഉണ്ടാവുക. ആ കൈവിളക്കിനേക്കാളും ആ റാന്തൽ വിളക്കിനേക്കാളും ഒക്കെ മികച്ചതാണ് ഈ മുത്തശ്ശിയുടെ വിളക്ക്. എന്താ കാരണം, റോഷനി മഹല്ലോം കെ അന്തർ ഹി രഹി ജിൻകി സദാ, ഈ ഫാനൂസിൻ്റെയും അതുപോലെ കൈവിളക്കിൻ്റെയും ഒക്കെ എന്താണ് റോഷനി പ്രകാശം, മഹല്ലോം കെ അന്തർ ഹി രഹി ജിൻകി സദാ, അതിൻ്റെ വെളിച്ചമൊക്കെ എല്ലാ സമയത്തും, സദാ എന്ന് പറഞ്ഞാൽ സദാ സമയത്തും, ഹർ വക്ത് എല്ലാ സമയത്തും എന്താണ് അങ്ങനെയുള്ള വിളക്കുകളുടെ പ്രകാശം നിൽക്കുന്നത് എവിടെയാണ്, മഹല്ലോം കെ അന്തർ, ആ വീടുകളുടെ അവരുടെ വീടുകളിൻ്റെ ഉള്ളിൽ മാത്രമാണ് അല്ലേ. എന്താണ് പറഞ്ഞത്, ജാഡും और फानूस के रोशनी हर वक्त महलों के अंदर ही रहता है, बल्कि है तो ये दिया बेहतर है, उनसे बेहतर है. किनसे, जाडून और फानूस से ये बुढ़िया की दिया बेहतर है. समझा. അടുത്ത വരി നോക്കാം, അടുത്ത പേജിലേക്ക് 22ാമത്തെ പേജിലേക്ക് നോക്കൂ. घर निकल कर एक जरा महलों से बाहर देखिए, है अंधेरा गुप्तर व दीवार पर छाया हुआ. घर निकल कर एक जरा, अगर एक जरा घर से निकल कर देखिए अല്ലേ, अगर आप महलों से एक बार ബാഹർ ദേക്കി, നിങ്ങളൊന്ന് രാത്രി എന്താണ് നിങ്ങളുടെ വീടുകളിൽ, അങ്ങനെയുള്ള വലിയ വലിയ വീടുകളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയ വീടുകളുടെ ഉള്ളിൽ വെളിച്ചം ഉണ്ടാവും അല്ലേ, ജാഡുവിൻ്റെയും അതുപോലെ ഫാനൂസിൻ്റെ ഒക്കെ വെളിച്ചം, കൈവിളക്കിൻ്റെയും റാന്തൽ വിളക്കിൻ്റെ ഒക്കെ വെളിച്ചം വീട്ടിലുണ്ടാവും. നിങ്ങളൊന്ന് ഗർ നിക്കൽക്കർ, ഒന്ന് അഗർ നിക്കൽക്കർ ഏക് സറ മഹല്ലോം സെ ബാഹർ ദേക്കിയേ, ഒന്ന് ആ മഹലുകളിൽ നിന്ന്, ആ നിങ്ങളുടെ വീടുകളിൽ നിന്ന്, ആ കൊട്ടാര സമുച്ചയമായ വീടുകളിൽ നിന്ന് ഒന്ന് പുറത്തിറങ്ങി നോക്കൂ. ബാഹർ ദേക്കിയേ, ഹേ അന്തേര ഗുപ്തർ വ ദീവാർ പർ ഛായാ ഹുവ, എന്താ ഉണ്ടാവുക, അപ്പോൾ എന്താ പുറത്തുള്ള ചുമരിലൊക്കെ എന്താ ഉണ്ടാവുക, നിങ്ങളുടെ ആ വീടിൻ്റെ പുറത്തുള്ള എല്ലാ ചുമരിലും എന്താ ഉണ്ടാവുക, അന്ധേരാ ഹോകയാ, എന്താ അന്ധേരാ ഹുവ, പുറത്തൊക്കെ ഫുള്ള് ഇരുട്ടായിരിക്കും അല്ലേ. അന്ധേര എന്ന് പറഞ്ഞാൽ ഇരുട്ട്,
നമ്മൾ അന്ധേര എന്ന് പറഞ്ഞാൽ ഇരുട്ട്, വെളിച്ചത്തിന് നമ്മൾ പഠിച്ചത് റോഷനി അല്ലേ. ഓക്കെ, ദീവാർ പർ ഛായ ഹുവ, അവിടെ എല്ലാം വ്യാപിച്ചിട്ടുണ്ടാവും, പരന്നിട്ടുണ്ടാവും ഇരുട്ട്. സുർഹുരു ആഫാഖ് മേ വഹ് റഹ്നുമാ മീനാർ ഹേ, റോഷനി സേ ജിൻകി മല്ലാഹോം കെ ബേഡേ പാർ ഹേ. സുർഹുരു ആഫാഖ് മേ വഹ് റഹ്നുമാ മീനാർ ഹേ, ചക്രവാളത്തിലെ, ആഫാഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്രവാളം അല്ലെങ്കിൽ ആകാശങ്ങളൊക്കെ പറയില്ലേ നമ്മൾ, എന്താ പറയുക, കടലിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കാണും, എന്താ കാണുക, അവർ വഴി ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് അവർക്ക് എന്താ ഉണ്ടാവുക, അവർക്ക് അവരുടെ ദിശ മനസ്സിലാക്കാൻ പുറത്ത് എന്തുണ്ടാവും, റഹ്നുമാ മീനാർ ഉണ്ടാവും. അതായത് ലൈറ്റ് ഹൗസുകൾ ഉണ്ടാവും അല്ലേ. ലൈറ്റ് ഹൗസുകളിൽ വെച്ചിട്ടാണ്, ലൈറ്റ് ഹൗസുകൾ പുറത്ത് നോക്കിയിട്ടാണ്, ആ ലൈറ്റ് ഹൗസ് നോക്കിയിട്ടാണ് അവർ ദിശ അവർ മുന്നോട്ട് നീക്കുക അല്ലേ. സുർഹുറു ആഫാഖ് ഹേ, സുർഹുറു അവർ കാമിയാബോത്തായ അല്ലെങ്കിൽ വിജയിക്കുന്നത്, അവർ എത്തിപ്പെടുന്നത് അല്ലേ. സുർഹുറു എന്ന് പറഞ്ഞാൽ വിജയിക്കുക അല്ലെങ്കിൽ അവർ എത്തിപ്പെടുന്നത്, അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. ആഫാഖ് മേം ബഹ്റൈനുമാ മീനാർ ഹേ, ചക്രവാളത്തിൽ കാണുന്ന, ആകാശത്തിൽ കാണുന്ന ആ ലൈറ്റ് ഹൗസിനെ കൊണ്ടാണ്. ആർക്കാണ് അത് ഉപകാരപ്പെടുന്നത്? റോഷനി സേ ജിൻകി മല്ലാഹോം കെ ബേഡേ പാർ ഹേ, എന്താണ്, അതിൽ നിന്ന് വരുന്ന വെളിച്ചമാണ് മല്ലാഹോം കെ ബേഡേ പാർ ഹേ. മല്ലാഹ് എന്ന് പറഞ്ഞാൽ തോണിക്കാരൻ അല്ലെങ്കിൽ തോണി, എന്താ മല്ലാഹ് എന്ന് പറഞ്ഞാൽ തോണിക്കാരൻ അല്ലെങ്കിൽ കപ്പിത്താൻ എന്നുള്ള അർത്ഥമാണ്. റോഷനി സേ ജിൻകി മല്ലാഹോം കെ ബേഡേ പാർ ഹേ, ആ തോണിക്കാരൻ എങ്ങനെയാണോ ആ വെളിച്ചം കിട്ടുന്നത് കൊണ്ട് ബേഡേ പാർ ഹേ, അവൻ്റെ സ്ഥാനത്തെത്താൻ കഴിയുന്നത്. എങ്ങനെയാണ് ആ ആഫാക്കിൽ കാണുന്ന, ആ ചക്രവാളത്തിൽ കാണുന്ന റഹ്നുമാ മീനാർക്ക് റോഷനി സേ, ആ ലൈറ്റ് ഹൗസിലെ വെളിച്ചം കൊണ്ടാണ് മല്ലാഹ് എവിടെ എത്തിപ്പെടുന്നത്, അവൻ്റെ തീരത്തെത്തിപ്പെടുന്നത്. അതുപോലെ ഈ പ്രകാശം, ഈ മുത്തശ്ശിയുടെ ഈ വെളിച്ചം, മിട്ടിക്ക ദിയേക്ക റോഷനി, ആ മൺവിളക്കിൻ്റെ പ്രകാശം ആളുകൾക്ക് ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കവിതയുടെ ഉദ്ദേശം ആകത്തുക ഇത്രയേ ഉള്ളൂ. എന്താണ്? दूसरों को मदद करने के लिए हमारे पास ज़्यादा पैसा होने की ज़रूरत नहीं है, बल्कि दूसरों को मदद करने का, दूसरे के काम आने का एक दिल होना चाहिए. മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് വേണം. മദദ് കർണ എന്ന് പറഞ്ഞാൽ സഹായിക്കുക. ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പ് വഴി പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഫിർ മിലേംഗെ. ഖുദാ ഹാഫിസ്. ശുക്രിയ.